ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഷാനസ് ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് പത്തനംതിട്ട ഇടത്താവളത്തിലാണ്. പത്തനംതിട്ട ഓണം ഫെസ്റ്റ് 2022 നടക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ഇടത്താവളത്തിലാണ്. ഈ മാസം സെപ്റ്റംബർ 25 വരെ നമുക്ക് ഈ ഓണം ഫെസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. സോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പത്തനംതിട്ട ഓണം ഫെസ്റ്റ് 2022 വിശേഷങ്ങളാണ്. ഞാൻ അസിസ്റ്റന്റ് ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി ഓഫീസർ പത്തനംതിട്ട താലൂക്ക്. അപ്പോൾ നമ്മുടെ ജില്ലയിലുള്ള 3 താലൂക്കുകളിൽ ഇതുപോലുള്ള വ്യവസായ എക്സിബിഷനുകൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപക്ഷെ ഏറ്റവും നല്ല രീതിയിൽ വലിയൊരു ഇവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പുമായി ചേർന്നുകൊണ്ടാണ് നമ്മൾ വലിയ സൗകര്യത്തോടു കൂടിയാണ് സംരംഭകർക്ക് ഈ സ്റ്റാളുകൾ പൂർണ്ണമായും സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. 25-ാം തീയതി വരെ അവരുടെ ഉൽപ്പന്നങ്ങൾ സൗജന്യമായി ഇവിടെ വിൽപ്പന നടത്തുന്നതിനും പ്രദർശിപ്പിക്കുന്നതിനുള്ള സൗകര്യമാണ് ജില്ലാ വ്യവസായ കേന്ദ്രം പത്തനംതിട്ടയ്ക്ക് വേണ്ടി താലൂക്ക് വ്യവസായ ഓഫീസ് ഈ സംവിധാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സംരംഭങ്ങൾ ആരംഭിക്കുന്നവരെ സഹായിക്കുക മാത്രമല്ല, ആരംഭിച്ച സംരംഭങ്ങളുടെ ഉൽപ്പന്നങ്ങൾ യഥാവിധി വിറ്റഴിക്കുന്നതിനും അപ്പോൾ അതിനൊരു പരസ്യം നൽകുന്നതിനും ഒക്കെ വേണ്ടിയാണ് എല്ലാ വർഷവും നമ്മൾ വ്യവസായ ഡിപ്പാർട്ട്മെന്റ് ഒട്ടനവധി ഇതുപോലെ വ്യവസായ പ്രദർശന വിപണന മേളകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്രാവശ്യം നമ്മൾ പത്തനംതിട്ട താഴെ വെട്ടിപ്പുറത്തുള്ള ശബരിമല ഇടത്താവളത്തിലാണ്. വളരെ വളരെ വിശാലമായ സൗകര്യമാണ് നമ്മൾ സംരംഭകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനം നടത്തുന്നതിനും നാളെ വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയൊരു വളരെ ആശാവഹമായ ഒരു സഹകരണമാണ് തദ്ദേശവാസികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ശരാശരി നമ്മുടെ യൂണിറ്റുകൾക്ക് 10,000 രൂപയ്ക്ക് പുറത്തുള്ള അവരുടെ ഉൽപ്പന്നങ്ങളുടെ വിപണനം ഒരു ദിവസം സാധ്യമായിട്ടുണ്ട്. നമ്മൾ ഗൃഹോപകരണങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, തേൻ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ റെഡിമെയ്ഡ് ഗാർമെന്റ്സുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങളൊക്കെ വളരെ നല്ല നിലയിൽ നമുക്ക് ഈ സ്റ്റാളുകളിൽ വിൽപ്പന നടത്താൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വിൽപ്പന മാത്രമല്ല, അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മതിയായ ഒരു പ്രചരണം അല്ലെങ്കിൽ ഒരു പരസ്യം, ഇവർക്കൊക്കെ സ്വന്തം നിലയ്ക്ക് അവരുടെ ഉൽപ്പന്നങ്ങളെ നമ്മുടെ മീഡിയയിലൂടെ ഒന്നും പരിചയപ്പെടുത്താൻ ഉള്ള ഒരു കപ്പാസിറ്റി ഉള്ളവരല്ല. അപ്പൊ ഇവിടെ വന്നു കയറി പോകുന്ന ആയിരക്കണക്കിന് ആൾക്കാർ അവരുടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തി നാളെ ഒരു പക്ഷേ വളരെ വളരെ സുപരിചിതമായ ഒരു ഉൽപ്പന്നമായി ഇതിനെ സ്വീകരിക്കാൻ, പൊതുവിപണിയിൽ ഇത് കാണുമ്പോൾ അവർക്ക് സ്വീകരിക്കാൻ കഴിയും. ഈ കഴിഞ്ഞ 4 ദിവസം കൊണ്ട് തന്നെ ഏതാണ്ട് 60,000-ഓളം പേർ ഈ മേളയിൽ സന്ദർശിച്ച് മടങ്ങി. അപ്പോൾ നിശ്ചയമായിട്ടും ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അവരുടെ മനസ്സിൽ പതിഞ്ഞു കാണും. നാളെ ഒരുപക്ഷെ മാർക്കറ്റ് വിപണിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടയിൽ അവരുടെ ഉൽപ്പന്നങ്ങൾ കാണുമ്പോൾ അപ്പോൾ അതൊക്കെ സുപരിചിതമായ ഒരു ഉൽപ്പന്നമായി കണ്ടുകൊണ്ട് അതിനെ വാങ്ങിക്കുന്നതിനും ഒക്കെ അവർക്ക് കഴിയും. അതുവഴി നമ്മുടെ ചെറുകിട വ്യവസായ യൂണിറ്റുകളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഉദ്ദേശിക്കുന്നത്. ഒരു പരിധിവരെ അത് വിജയിച്ചെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.